Hi all, welcome to Alexi Academy. C308 Transportation Engineering 1 എന്ന പേപ്പറിലെ മൊഡ്യൂൾ 1 ആണ് മുൻപേയുള്ള വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ മൊഡ്യൂൾ 2 ലേക്കാണ് പോകുന്നത്. മൊഡ്യൂൾ 2 സൈറ്റ് ഡിസ്റ്റൻസസ് ആൻഡ് അലൈൻമെൻറ്റ്. അപ്പോൾ മൊഡ്യൂൾ 2 ൽ നമ്മൾ മെയിൻ ആയിട്ടും സൈറ്റ് ഡിസ്റ്റൻസിനെ പറ്റിയിട്ടും റോഡിൻ്റെ അലൈൻമെൻറ്റിനെ പറ്റിയിട്ടുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് സൈറ്റ് ഡിസ്റ്റൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ സൈറ്റ് ഡിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, വാട്ട് ഡു യു അണ്ടർസ്റ്റാൻഡ് ബൈ സൈറ്റ് ഡിസ്റ്റൻസ്, ഡിസ്കസ് ദ ഫാക്ടേഴ്സ് എഫക്റ്റിംഗ്. അപ്പോൾ എന്താണ് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് ആദ്യം നോക്കാം. ഇറ്റ് ഈസ് എ ക്ലിയർ വിസിബിൾ ഡിസ്റ്റൻസ് അവൈലബിൾ എഹെഡ് ഓഫ് എ ഡ്രൈവർ ഫോർ വേരിയസ് വെഹിക്കുലാർ ഓപ്പറേഷൻസ്. അപ്പോൾ നമ്മളൊരു റോഡിലൂടെ വാഹനം ഓടിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ നമ്മളവിടെ പല ടൈപ്പിലുള്ള വെഹിക്കുലാർ ഓപ്പറേഷൻസ് ചെയ്യുന്നുണ്ട്. അതായത് വേഗത കൂട്ടാറുണ്ട്, ചിലപ്പോൾ ബ്രേക്ക് സപ്ലൈ ചെയ്യാറുണ്ട്, ചിലപ്പോൾ മറ്റൊരു വാഹനത്തിന് ഓവർടേക്ക് ചെയ്യാറുണ്ട്, ചിലപ്പോൾ സൈഡിലേക്ക് മാറ്റി നിർത്താറുണ്ട് വണ്ടി. അങ്ങനെ പല ടൈപ്പിലുള്ള വെഹിക്കുലാർ ഓപ്പറേഷൻസ് നമ്മൾ പെർഫോം ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല ടൈപ്പ് വെഹിക്കുലാർ ഓപ്പറേഷൻസിന് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലിയർ വിസിബിൾ ഡിസ്റ്റൻസ്, അതിനെയാണ് നമ്മൾ സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, മുൻപേ ഉള്ള ഒരു വാഹനത്തിന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള വിസിബിൾ ഡിസ്റ്റൻസ് വേണം, മിനിമം ഡിസ്റ്റൻസ്. അതിനെ സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയാം. അതുപോലെ ഇപ്പോൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ, ഒരു ഒബ്സ്ട്രക്ഷൻ കണ്ട് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ക്ലിയർ ഡിസ്റ്റൻസ്, അതിനെ നമുക്ക് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയാം. അതുപോലെ വേരിയസ് വെഹിക്കുലാർ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലിയർ വിസിബിൾ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. സൈറ്റ് ഡിസ്റ്റൻസ് അവൈലബിൾ ഓൺ എ റോഡ് ഡിപ്പെൻസ് ഓൺ. അപ്പോൾ എന്തൊക്കെയാണ് സൈറ്റ് ഡിസ്റ്റൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് നോക്കാം. ഒന്നാമത്തത് ഫീച്ചേഴ്സ് ഓഫ് റോഡ് അഹെഡ്. നമ്മൾ വാഹനം ഓടിക്കുന്ന റോഡിൻ്റെ ഫീച്ചേഴ്സ്. റോഡിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഗ്രേഡിയൻറ്റ്, ഫ്രിക്ഷൻ, ടൈപ്പ് ഓഫ് റോഡ്, അതായത് ബിറ്റുമിനസ് ആണോ, ടാർ ചെയ്ത റോഡാണോ, കോൺക്രീറ്റ് റോഡാണോ, അല്ലെങ്കിൽ ഫ്രിക്ഷൻ എങ്ങനെയാണ്, സ്ലോപ്പ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള റോഡിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഇതിനെ അഫക്റ്റ് ചെയ്യാം. ഇനി സെക്കൻഡ് ഫാക്ടറാണ് ഹൈറ്റ് ഓഫ് ഡ്രൈവേഴ്സ് ഐ എബവ് ദ റോഡ് സർഫസ്. അപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിലുള്ള ഡ്രൈവറിൻ്റെ ഐ ലെവൽ, റോഡ് സർഫസുമായിട്ടുള്ള ഡ്രൈവറിൻ്റെ ഐ ലെവൽ ഈ സൈറ്റ് ഡിസ്റ്റൻസിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. മൂന്നാമത്തതാണ് റിയാക്ഷൻ ടൈം ഓഫ് ദി ഡ്രൈവർ. ഡ്രൈവറിൻ്റെ റിയാക്ഷൻ ടൈം, അതായത് ഒരു ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ കണ്ടിട്ട് നമുക്കിപ്പോൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണം എന്ന് മനസ്സിലാക്കാൻ വേണ്ട ടൈം, അതാണ് റിയാക്ഷൻ ടൈം എന്ന് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ഒരു വെഹിക്കുലാർ ഓപ്പറേഷൻ പെർഫോം ചെയ്യണം എന്ന് നമ്മുടെ ബ്രെയിനിന് തോന്നി അത് നമ്മൾ ചെയ്യാൻ വേണ്ട ടൈം, അതിനെയാണ് റിയാക്ഷൻ ടൈം എന്ന് പറയുക. അതിനെ IRC റെക്കമെൻഡേഷൻ 2.5 seconds ആണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് വാല്യൂ എന്ന് പറയുന്നത് 2.5 seconds ആണ്. ഇനി ഫോർത്ത് ഫാക്ടറാണ് ഹൈറ്റ് ഓഫ് ഒബ്സ്ട്രക്ഷൻ എബവ് ദി റോഡ് സർഫസ്. നമ്മുടെ റോഡിൽ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ അത് എത്ര ഹൈറ്റിലാണ് ഉണ്ടാവുക എന്നുള്ളതും സൈറ്റ് ഡിസ്റ്റൻസിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടറാണ്. അടുത്തതാണ് ഫീച്ചേഴ്സ് ഓഫ് ദി വെഹിക്കിൾ. വെഹിക്കിളിൻ്റെ ഫീച്ചേഴ്സ്, അതായത് സ്പീഡ്, ബ്രേക്കിംഗ് എഫിഷ്യൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളും സൈറ്റ് ഡിസ്റ്റൻസിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് സൈറ്റ് ഡിസ്റ്റൻസും അതിൻ്റെ ഡിപ്പെൻഡിങ് ഫാക്ടേഴ്സും. ഇനി സൈറ്റ് ഡിസ്റ്റൻസ് നമ്മൾ പറഞ്ഞപ്പോൾ മുന്നേ പറഞ്ഞു വേരിയസ് വെഹിക്കുലാർ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വെഹിക്കുലാർ ഓപ്പറേഷൻസ് തന്നെ നമ്മൾ ഓവർടേക്കിംഗ്, സ്റ്റോപ്പിംഗ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോന്നിനും വേണ്ടിയിട്ട് ഓരോ ടൈപ്പ് സൈറ്റ് ഡിസ്റ്റൻസ് പറയുന്നുണ്ട്. അപ്പോൾ ഇനി സൈറ്റ് ഡിസ്റ്റൻസിൻ്റെ ടൈപ്സ് ആണ് പറയുന്നത്. ആദ്യത്തേത് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ SSD എന്ന് നമ്മൾ ഡിനോട്ട് ചെയ്യും. സെക്കൻഡ് വൺ ഓവർടേക്കിംഗ് സൈറ്റ് ഡിസ്റ്റൻസ്, OSD. തേർഡ് വൺ ഇൻ്റർമീഡിയറ്റ് സൈറ്റ് ഡിസ്റ്റൻസ്, ISD. ഫോർത്ത് വൺ ഹെഡ്ലൈറ്റ് സൈറ്റ് ഡിസ്റ്റൻസ് അഥവാ HSD. ഫിഫ്ത്ത് വൺ സേഫ് ഡിസ്റ്റൻസ് ടു എൻ്റർ ദി ഇൻ്റർസെക്ഷൻ. അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് ടൈപ്പ് ഓഫ് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രോബ്ലം ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് വെച്ചിട്ടൊക്കെ പ്രോബ്ലംസ് ചെയ്യാനുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇപ്പോൾ ഒരു ഫിഗർ കാണിച്ചിരിക്കുന്നത് ഇത് നമ്മുടെ ലൈൻ ഓഫ് സൈറ്റിനെ കാണിക്കുന്നതാണ്. അതായത് ഒരു ജംഗ്ഷൻ റോഡ് കാണിച്ചിട്ടുണ്ട്. നാല് റോഡ് വന്ന് ചേരുന്ന ഒരു ജംഗ്ഷനാണ്. അതിലിവിടെ നിന്നും ഒരു വെഹിക്കിൾ വരുന്നുണ്ട്, ഇവിടെ നിന്നും ഒരു വെഹിക്കിൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു ലൈൻ ഓഫ് സൈറ്റാണ് ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ
ഹൈപ്പോട്ടനൂസ് ആണ് ലൈൻ ഓഫ് സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന വെഹിക്കിളിൻ്റെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ഇത്രയും ആയിരിക്കും. ഈ വരുന്ന വെഹിക്കിളിൻ്റെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന പോർഷൻ ആയിരിക്കും. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളതാണ് ടോട്ടൽ റിയാക്ഷൻ ടൈമും PIEV തിയറിയും. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ PIEV തിയറി വിത്ത് ഫിഗർ എന്ന് ചോദിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ടോട്ടൽ റിയാക്ഷൻ ടൈം എന്താണെന്ന് നോക്കാം. ദ ടോട്ടൽ റിയാക്ഷൻ ടൈം ഫോർ എ ഡ്രൈവർ മേ ബി സ്പ്ലിറ്റ് ഇൻ ടു പെർസെപ്ഷൻ ടൈം ആൻഡ് ബ്രേക്ക് റിയാക്ഷൻ ടൈം. അപ്പോൾ ഈ ടോട്ടൽ റിയാക്ഷൻ ടൈമിനെ തന്നെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്, പെർസെപ്ഷൻ ടൈം എന്നും ബ്രേക്ക് റിയാക്ഷൻ ടൈം എന്നും. അതിൽ പെർസെപ്ഷൻ ടൈം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ ടൈം റിക്വയർഡ് ഫോർ ദ ഡ്രൈവർ ടു റിയലൈസ് ദാറ്റ് ദ ബ്രേക്ക്സ് മസ്റ്റ് ബി അപ്ലൈഡ്. അതായത് ഒരു ഒബ്സ്ട്രക്ഷൻ, നമ്മുടെ ഓപ്പോസിറ്റായിട്ട് ഒരു ഒബ്സ്ട്രക്ഷൻ വരുന്നുണ്ടെങ്കിൽ അത് ഒബ്സ്ട്രക്ഷൻ ആണെന്ന് നമുക്ക് മനസ്സിലാക്കി നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണം എന്ന് ഡ്രൈവറിന് മനസ്സിലാക്കാൻ വേണ്ട ടൈമിനെയാണ് നമ്മൾ പെർസെപ്ഷൻ ടൈം എന്ന് പറയുന്നത്. ബ്രേക്ക് റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ ടൈം ഫോർ ദ ഡ്രൈവർ ടു അപ്ലൈ ബ്രേക്ക്സ്. മാനുവലായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ടൈമിനെയാണ് ബ്രേക്ക് റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറയും മൊത്തത്തിൽ ഈ റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത് ഒരു 2.5 സെക്കൻഡ്സേ വരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇനി ഈ ഫിഗറിൽ കാണിക്കുന്നത് നമുക്കൊരു സ്റ്റിമുലസ് ആദ്യം ബ്രെയിനിലേക്ക് പോവും, അതായത് ഒരു ഒബ്സ്ട്രക്ഷൻ നമുക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യണം എന്നൊരു സ്റ്റിമുലസ് പോവും. അപ്പോൾ നമ്മുടെ ബ്രെയിൻ അതിനെ അനലൈസ് ചെയ്തിട്ട് ഒരു റെസ്പോൺസ് കൊടുക്കും, ബ്രേക്ക് അപ്ലൈ ചെയ്യണം എന്ന റെസ്പോൺസ് കൊടുക്കും. അത് നമ്മുടെ നെർവ്സ് വഴി നമ്മൾ ബോഡി പാർട്സിലെത്തുമ്പോൾ നമ്മൾ മാനുവലായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യും. അതാണ് ഈ കോൺസെപ്റ്റ് പറയുന്നത്. അപ്പോൾ ടോട്ടൽ റിയാക്ഷൻ ടൈമിനെ നമ്മൾ പെർസെപ്ഷൻ ടൈമെന്നും ബ്രേക്ക് റിയാക്ഷൻ ടൈമെന്നും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പെർസെപ്ഷൻ ടൈം എന്ന് പറയുന്നത് ബ്രേക്ക് അപ്ലൈ ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ട ടൈമാണ് ബ്രേക്ക് റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയ ശേഷം നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ടൈമാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ടോട്ടൽ റിയാക്ഷൻ ടൈമും PIEV തിയറിയുമാണ്. അതിൽ ടോട്ടൽ റിയാക്ഷൻ ടൈം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് PIEV തിയറി എന്താണ് പറയുന്നതെന്ന് നോക്കാം. ദ PIEV തിയറി സ്പ്ലിറ്റ്സ് ദ ടോട്ടൽ റിയാക്ഷൻ ടൈം ഇൻ ടു. അപ്പോൾ PIEV തിയറി വന്നിട്ട് ടോട്ടൽ റിയാക്ഷൻ ടൈമിനെ 4 സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ്? പെർസെപ്ഷൻ ടൈം, ഇൻ്റലക്ഷൻ ടൈം, ഇമോഷൻ ടൈം ആൻഡ് വോളിഷൻ ടൈം. അപ്പോൾ ഇത് 4 PIEV തിയറി സ്പ്ലിറ്റ് ചെയ്യുന്നത്. PIEV, പി എന്ന് പറയുന്നത് പെർസെപ്ഷൻ ടൈം, ഐ എന്ന് പറയുന്നത് ഇൻ്റലക്ഷൻ ടൈം, ഇ മീൻസ് ഇമോഷൻ ടൈം ആൻഡ് വി ഫോർ വോളിഷൻ ടൈം. അപ്പോൾ അതിൽ ഓരോന്നും നോക്കാം. ആദ്യത്തതാണ് പെർസെപ്ഷൻ ടൈം. ഇറ്റ് ഈസ് എ ഫങ്ഷൻ ഓഫ് ഹാൻഡ്സ് ആൻഡ് ലെഗ്സ്. അത് തെറ്റാണ്. ഇത് ഹാൻഡ്സിൻ്റെയും ലെഗ്സിൻ്റെയും ഫങ്ഷൻ അല്ല, ഇത് ഐസ് ആൻഡ് ഇയേഴ്സിൻ്റെ ഫങ്ഷൻ ആയിട്ടാണ് വരുന്നത്. പെർസെപ്ഷൻ ടൈം, ദ ടൈം റിക്വയർഡ് ടു പെർസീവ് അൻ ഒബ്ജക്റ്റ് ഓർ സിറ്റുവേഷൻ, അതിനെയാണ് നമ്മൾ പെർസെപ്ഷൻ ടൈം എന്ന് പറയുന്നത്. അതായത് ഒരു ഒബ്ജക്റ്റ്, നമുക്കൊരു ഒബ്സ്ട്രക്ഷൻ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെ നമുക്ക് പെർസീവ് ചെയ്യാൻ, അതായത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ, നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്ത് ഒന്ന് അനലൈസ് ചെയ്ത് ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ട ടൈമിനെയാണ് നമ്മൾ പെർസെപ്ഷൻ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏതിൻ്റെയൊക്കെ ഫങ്ഷൻ ആയിരിക്കും? ഐസിൻ്റെയും ഇയേഴ്സിൻ്റെയും ഫങ്ഷൻ ആയിരിക്കും. ദാറ്റ് ഈസ് ദ ടൈം റിക്വയർഡ് ഫോർ സെൻസേഷൻ റിസീവ്ഡ് ബൈ ഐസ് ഓർ ഇയേഴ്സ് ടു ബി ട്രാൻസ്മിറ്റഡ് ടു ദ ബ്രെയിൻ ത്രൂ നെർവസ് സിസ്റ്റം ആൻഡ് സ്പൈനൽ കോർഡ്. അപ്പോൾ നമ്മുടെ ഐസ് അല്ലെങ്കിൽ ഇയേഴ്സ് ആണ് ഒരു ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി പെർസീവ് ചെയ്യുന്ന ഡേറ്റ നമ്മുടെ നെർവസ് സിസ്റ്റം, നെർവ്സ് വഴി നേരെ ബ്രെയിനിലേക്ക് പോകുന്നു. അതാണ് പെർസെപ്ഷൻ ടൈമിനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഐസിൻ്റെയും ഇയേഴ്സിൻ്റെയും ഒരു ഫങ്ഷനാണ്. ഒരു ഒബ്ജക്റ്റിനെ നമുക്ക്
അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ അനലൈസ് ചെയ്യാൻ വേണ്ട ഒരു ടൈമിനെയാണ് നമ്മൾ പെർസെപ്ഷൻ ടൈം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തതാണ് ഇൻ്റലക്ഷൻ ടൈം. ഇൻ്റലക്ഷൻ ടൈം എന്ന് പറയുന്നത് ഫങ്ഷൻ ഓഫ് ബ്രെയിൻ ആണ്. ഇറ്റ് ഈസ് ദ ടൈം റിക്വയർഡ് ഫോർ അണ്ടർസ്റ്റാൻഡിങ് ദ സിറ്റുവേഷൻ. നമുക്ക് നമ്മുടെ കണ്ണ് വഴി അല്ലെങ്കിൽ ഇയേഴ്സ് യൂസ് ചെയ്ത് നമുക്ക് ഒരു കാര്യം നമ്മൾ കണ്ടു, ഒരു ഓപ്പോസിറ്റ് ഒരു വെഹിക്കിൾ വരുന്നത് നമ്മൾ കണ്ടു, അത് നമ്മളെ സ്പൈനൽ കോഡ് വഴി ആ ഡേറ്റ നമ്മുടെ ബ്രെയിനിലെത്തി. ഇനി ബ്രെയിൻ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, ഇത് ഒരു ഒബ്സ്ട്രക്ഷൻ ആണ്, നമുക്ക് അപകടം സംഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്ന് നമ്മുടെ ബ്രെയിന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നമ്മുടെ ബ്രെയിനിന് എടുക്കുന്ന ടൈമിനെയാണ് നമ്മൾ ഇൻ്റലക്ഷൻ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫങ്ഷൻ ഓഫ് ബ്രെയിൻ ആണ്. ഇനി തേർഡ് വൺ എന്ന് പറയുന്നത് ഇമോഷൻ ടൈമാണ്. ഇമോഷൻ ടൈം ഇതും ബ്രെയിനിൻ്റെ തന്നെ ഫങ്ഷനാണ്, ഫങ്ഷൻ ഓഫ് ബ്രെയിൻ ആണ്. ഇറ്റ് ഈസ് ദ ടൈം എലാപ്സ് ഡ്യൂറിങ് ഇമോഷണൽ സെൻസേഷൻ ഓർ ഡിസ്റ്റർബൻസ് ഡിസൈഡിങ് വെതർ ടു ബ്രേക്ക് ഓർ നോട്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് ഒരു സിറ്റുവേഷൻ നമ്മുടെ കണ്ണ് വഴി കണ്ടു, അത് നെർവ്സ് വഴി ബ്രെയിനിലെത്തി, അപ്പോൾ ബ്രെയിൻ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തു. ഇനി നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണോ വേണ്ടേ എന്ന് ബ്രെയിൻ ഡിസൈഡ് ചെയ്യുന്ന ആ ടൈമിനെയാണ് നമ്മൾ ഇമോഷൻ ടൈം എന്ന് പറയുന്നത്. അതായത് ഇറ്റ് ഈസ് ദ ടൈം എലാപ്സ് ഡ്യൂറിങ് ഇമോഷണൽ സെൻസേഷൻ ഓർ ഡിസ്റ്റർബൻസ് ഡിസൈഡിങ് ദ വെതർ ടു ബ്രേക്ക് ഓർ നോട്ട്. അപ്പോൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്ന് നമ്മുടെ ബ്രെയിന് തീരുമാനിക്കുന്ന ടൈമാണ് ഇമോഷൻ ടൈം. ഇനി അടുത്തതാണ് വോളിഷൻ ടൈം. ഇതെന്ന് പറയുന്നത് ഫങ്ഷൻ ഓഫ് ഹാൻഡ്സ് ആൻഡ് ലെഗ്സ് ആണ്. ഇറ്റ് ഈസ് ദ ടൈം ടേക്കൺ ഫോർ ഫൈനൽ ആക്ഷൻ. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യണോ ചെയ്യണ്ടേന്ന് നമ്മൾ തീരുമാനിച്ചു. ഇനി അത് നമ്മുടെ നെർവ്സ് വഴി സ്റ്റിമുലസ് ആയിട്ട് നമ്മുടെ കയ്യിലോ കാലിലോ എത്തുന്നു, അതുവഴി നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു. ഇതാണ് വോളിഷൻ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് PIEV തിയറിയുടെ റിയാക്ഷൻ ടൈമിനെ പറ്റിയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തത് പെർസെപ്ഷൻ, അതായത് ഒരു ഒബ്ജക്റ്റിനെ കണ്ടിട്ട് അത് നമ്മൾ പെർസീവ് ചെയ്യുകയാണ്, അതിൻ്റെ ഡേറ്റ നമ്മൾ അനലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ നമ്മൾ ഐസ് അല്ലെങ്കിൽ ഇയേഴ്സ് വെച്ചിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. അടുത്തത് ഇൻ്റലക്ഷൻ, അതായത് ആ സിറ്റുവേഷൻ നമ്മുടെ ബ്രെയിനിൽ നമ്മുടെ സ്പൈൻ അല്ലെങ്കിൽ നെർവ്സ് വഴി നമ്മുടെ ബ്രെയിനിലെത്തും, അതുവഴി നമ്മുടെ ബ്രെയിൻ അതിനെ അനലൈസ് ചെയ്യുന്നു, സിറ്റുവേഷനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ട ടൈമാണ് ഇൻ്റലക്ഷൻ. ഇമോഷൻ എന്ന് പറയുന്നത് ബ്രേക്ക് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്ന ടൈം. വോളിഷൻ എന്ന് പറയുന്നത് നമുക്ക് ആ ലാസ്റ്റ് ഫൈനലായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ടൈം. ഇതാണ് PIEV തിയറി പറയുന്നത്. ഇനി നമുക്ക് ഓരോ സൈറ്റ് ഡിസ്റ്റൻസ് ആയിട്ട് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു സൈറ്റ് ഡിസ്റ്റൻസിൻ്റെ ടൈപ്പ്, സ്റ്റോപ്പിംഗ് സൈറ്റ്, അതുപോലെ ഓവർടേക്കിംഗ്, ഇൻ്റർമീഡിയറ്റ്, ഹെഡ്ലൈറ്റ്, ഇങ്ങനെ അഞ്ച് ടൈപ്പ് നമ്മൾ പറഞ്ഞു. അതിൽ ആദ്യത്തേതാണ് ഇനി നോക്കുന്നത് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് അഥവാ SSD. അപ്പോൾ ഈ പോർഷനിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിസ്ക്രൈബ് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് ആൻഡ് ദ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് ചോദിക്കാം. അപ്പോൾ എന്താണ് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് നോക്കാം. ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ ക്ലിയർ അവൈലബിൾ ഡിസ്റ്റൻസ് ക്ലീൻ അവൈലബിൾ ഡിസ്റ്റൻസ് അഹെഡ് ഓഫ് ദ ഡ്രൈവർ ടു സ്റ്റോപ്പ് ദ വെഹിക്കിൾ കംപ്ലീറ്റ്ലി ബിഫോർ ദി ഒബ്സ്ട്രക്ഷൻ. ഒബ്സ്ട്രക്ഷനിൽ കൊളൈഡ് ചെയ്യുന്നതിന് മുൻപ് വെഹിക്കിളിനെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈവറിന് അവൈലബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ദ സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് ഈസ് ദ സം ഓഫ് ഫസ്റ്റ് വൺ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ വെഹിക്കിൾ ഡ്യൂറിങ് ടോട്ടൽ റിയാക്ഷൻ ടൈം അഥവാ ലാഗ് ഡിസ്റ്റൻസ് ആൻഡ് ദ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ വെഹിക്കിൾ ആഫ്റ്റർ ബ്രേക്ക് ആപ്ലിക്കേഷൻ. ഇതിൻ്റെ പേര് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്നാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഒരു സമ്മാണ് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് ലാഗ് ഡിസ്റ്റൻസിൻ്റെയും ബ്രേക്കിംഗ് ഡിസ്റ്റൻസിൻ്റെയും സമ്മാണ് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ്. ഈ ലാഗ് ഡിസ്റ്റൻസ് എന്താണെന്ന് ചോദിച്ചാൽ ദ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ വെഹിക്കിൾ ഡ്യൂറിങ് ടോട്ടൽ റിയാക്ഷൻ ടൈം. ടോട്ടൽ റിയാക്ഷൻ ടൈം അതായത് ആ 2.5 സെക്കൻഡിൽ വെഹിക്കിൾ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസിനെ നമ്മൾ ലാഗ് ഡിസ്റ്റൻസ് എന്നും, ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം വെഹിക്കിൾ കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് ട്രാവൽ ചെയ്യുള്ളൂ അതിനെ നമ്മൾ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്നും പറയും. ഇത് രണ്ടിൻ്റെയും ഒരു സമ്മാണ് സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ ലാഗ് ഡിസ്റ്റൻസിനെ എസ് എൽ എന്നും ബ്രേക്കിംഗ് ഡിസ്റ്റൻസിനെ എസ് ബി എന്നും ഡിനോട്ട് ചെയ്താൽ എസ് എസ് ഡി ഈസ് ഈക്വൽ ടു എസ് എൽ പ്ലസ് എസ് ബി എന്ന് നമുക്ക് എഴുതാം. ഇനി ലാഗ് ഡിസ്റ്റൻസ്, ലാഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വെഹിക്കിൾ ടോട്ടൽ റിയാക്ഷൻ ടൈമിൽ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ വെലോസിറ്റി ഇൻറ്റു ടൈമാണ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതിനെ നമുക്ക് വി ഇൻറ്റു ടി എന്ന് എഴുതാം. ഇനി ബ്രേക്കിംഗ് ഡിസ്റ്റൻസിൻ്റെ ഇക്വേഷൻ വി സ്ക്വയർ ബൈ ടു ജി എഫ് എന്നാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഡിസ്റ്റൻസ് അതായത് സ്റ്റോപ്പിംഗ് സൈഡ് ഡിസ്റ്റൻസ് ഈസ്വൽ ടു വി ടി പ്ലസ് വി സ്ക്വയർ ബൈ ടു ജി എഫ് എന്ന് എഴുതാം. ഇനി ഇതിൽ വി എന്ന് പറയുന്നത് ഡിസൈൻ സ്പീഡ് ഓഫ് വെഹിക്കിൾ ഇൻ മീറ്റർ പെർ സെക്കൻഡ്, ടി എന്ന് പറയുന്നത് റിയാക്ഷൻ ടൈം അതായത് 2.5 സെക്കൻഡ്, എഫ് എന്ന് പറയുന്നത് ലോഞ്ചിറ്റ്യൂഡിനൽ ഫ്രിക്ഷണൽ കോഫിഷ്യൻ്റ് ആണ്, ജി എന്ന് പറയുന്നത് 9.81 ആയിരിക്കും. ഇനി ഒരു ഫിഗർ കാണുന്നത് ഒരു വെഹിക്കിൾ ഇവിടെ മൂവ് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ കാണുന്നുണ്ട്. ഒബ്സ്ട്രക്ഷൻ്റെ ഹൈറ്റ് 15 സെൻറ്റിമീറ്റർ ആണ്. ഇതാണ് ഡ്രൈവറിൻ്റെ ഐ ലെവൽ എന്ന് പറയുന്നത്. ഇനി വെഹിക്കിളിൻ്റെ ഹൈറ്റ് 1.2 മീറ്റർ ആണെന്ന് കാണാം. ഇനി എസ് എൽ എന്ന് പറയുന്ന ഏതാണ്? ഇത് തൊട്ട് ഇതുവരെ വരുന്നതാണ് എസ് എൽ എന്ന് കാണിച്ചിരിക്കുന്നത്. അതായത് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് വരെയുള്ള ഡിസ്റ്റൻസ്, ടോട്ടൽ റിയാക്ഷൻ ടൈമിലുള്ള ഡിസ്റ്റൻസ് ആണ് എസ് എൽ. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തു, അതിന് ശേഷമുള്ള ഡിസ്റ്റൻസ് ആണ് എസ് ബി, ബ്രേക്കിംഗ് ഡിസ്റ്റൻസ്. ഇനി ക്യാപിറ്റൽ എച്ച് എന്ന് പറയുന്നത് ഹൈറ്റ് ഓഫ് ഡ്രൈവർ, 1.2 മീറ്റർ ആണ്. സ്മോൾ എച്ച് എന്ന് പറയുന്നത് ഹൈറ്റ് ഓഫ് ഒബ്സ്ട്രക്ഷൻ അതായത് 15 സെൻറ്റിമീറ്റർ. വി എന്ന് പറയുന്നത് ഡിസൈൻ സ്പീഡാണ്. അപ്പോൾ സൈറ്റ് ഡിസ്റ്റൻസ്, അതുപോലെ ടൈപ്സ് ഓഫ് സൈറ്റ് ഡിസ്റ്റൻസ്, പി ഐ ഇ വി തിയറി, ടോട്ടൽ റിയാക്ഷൻ ടൈം, സ്റ്റോപ്പിംഗ് സൈറ്റ് ഡിസ്റ്റൻസ്, ഇത്രയും ടോപ്പിക് എല്ലാവർക്കും ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.